ഹലോ ഫ്രണ്ട്സ്, ഫുഡ്4യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഒരു അടിപൊളി പൊറോട്ടയും നല്ല നാടൻ ബീഫ് കറിയും ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ഈ പൊറോട്ടയും നാടൻ ബീഫ് കറിയും മലയാളികളുടെ ഒരു വികാരമാണ്. അപ്പൊ അതിനെ നമ്മൾ ഇന്ന് ഒരു അടിപൊളിയായിട്ട് ഉണ്ടാക്കി നോക്കാം അല്ലേ സുഹേലെ. അപ്പോൾ പൊറോട്ടയും ബീഫ് കറിയിലേക്ക് പോവാം. മൈദ മാവിലേക്ക് നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. അടുത്ത് നമുക്കിതിലേക്ക് മുട്ടയൊന്ന് പൊട്ടിച്ചിടാം. അപ്പോൾ നമ്മളിവിടെ നാല് മുട്ട പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഉപ്പ്, പഞ്ചസാര, നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നന്നായി ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുഴച്ചെടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഓയിലിട്ടിട്ടാണ് ഇതൊന്ന് ഇങ്ങനെ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ കുഴച്ചെടുത്ത മാവിൻ്റെ മുകളിൽ ഇങ്ങനെ കുറച്ച് ഓയിലൊക്കെ ആക്കിയിട്ട് നമ്മൾ ഒന്ന് ഇങ്ങനെ ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുമ്പോൾ ഇതിൻ്റെ മുകളിലൊരു നനഞ്ഞ തുണിയോ തോർത്തോ കൊണ്ട് നമുക്ക് മൂടാ, ഇല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് അടയ്ക്കാം. നമ്മളിവിടെ പ്ലാസ്റ്റിക് കവർ ഉപയോഗിക്കാൻ കാരണം വന്നിട്ട് ഇവിടെ ഭയങ്കരമായ കാറ്റാണ്. ഉരുളി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് കറി ഒന്ന് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ബീഫ് കറി ഉണ്ടാക്കാൻ നമ്മൾ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ നല്ല ഓയിലിന് പകരം വെളിച്ചെണ്ണ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. പെരിഞ്ചീരകം, വെളിയുള്ളി, പച്ചമുളക്, വറമുളക്, ചെറിയുള്ളി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി, മല്ലി കുറച്ചിട്ടാണ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, വറുത്തരച്ച കുരുമുളക്, ജീരകം, പട്ട, ഗ്രാമ്പു, ഏലം, തൈര്, ഇനി അല്പം നാരങ്ങ. ഉപ്പ്, മുളക്, മഞ്ഞൾ, മല്ലി എടുത്ത് വേവിച്ചെടുത്ത ബീഫ് ഇതിലേക്ക് ഇടാം. നമ്മുടെ മെയിനായ ബീഫാണിത്. ഇനി ബീഫ് വേവിച്ചെടുത്ത് വെള്ളം ഇതിലേക്ക് ഒഴിക്കാം. മല്ലിയും കറിവേപ്പിലും എടുത്തിടാം. ഇനി അല്പം വെളിച്ചെണ്ണയും കൂടെ മുകളിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് കറി ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ച് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെയൊക്കെ ഒന്ന് ബോൾ ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടേ. ഉള്ളി അമർത്തി വേണമെങ്കിൽ പോകും.
അപ്പം നമ്മൾ ലെയർ മിസ്സാവാണ്ട് തന്നെ പൊറോട്ടനെ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ പൊറോട്ട വറുത്തെടുക്കുന്നത് ഈ നെയ്യിലാണ്. ഭയങ്കര ചൂട് ചൂടാ, നല്ല ചൂടില്ലേ. നമുക്കിനി ബീഫ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുക്കാം. അപ്പോൾ നമ്മുടെ പൊറോട്ടയും ബീഫും നമ്മുടെ മലയാളികളുടെ വികാരം, അത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട്. അയ്യോ ടേസ്റ്റ് ചെയ്യാം, ടേസ്റ്റ് ചെയ്യാം. നമ്മുടെ ബീഫിന് ബീഫ് എടുത്തിട്ട് നമ്മളൊരു കറിവേപ്പിലും എടുത്ത് വെക്കാം. പൊറോട്ട ആൻഡ് ബീഫ് ഒന്നും പറയാനില്ല, പൊളിക്കാണ്. ബീഫ് ഗ്രേവി പക്ക. ബീഫുകളെ സൈറ്റ് കൊടുക്കുകയാണ്, കണ്ട്രോള് പോകും. ബീഫൊക്കെ നല്ല ജ്യൂസ് ആയിട്ടുണ്ട്. ആ ഈ ഗ്രേവി ഒക്കെ ആയിട്ട് കടിക്കുമ്പോൾ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ജ്യൂസ് പോലെ പുറത്ത് വരും ആ ഗ്രേവി. അമ്മാല ടേസ്റ്റ് ഒരു രക്ഷയില്ല. അപ്പൊ ആ സാധാരണ ഡയലോഗ് ചൂടുള്ള പൊറോട്ട ഇങ്ങനെ എടുത്തിട്ട് ബീഫ് ഇങ്ങനെ എടുത്തിട്ട് അടിപൊളി ചാൻസ് ഇല്ല. അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. എന്തായാലും ഇരുട്ടായി കാരണം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു 6 മണി 6:15 ഒക്കെ തോന്നുന്നില്ലേ സുഖല്ല. അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അമ്മേ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്താൽ മാത്രം പോരാ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലേക്കുള്ള അമർത്തിയാലേ നമ്മൾ ഇറങ്ങുന്ന വീഡിയോസ് നിങ്ങൾക്ക് ചടപടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അപ്പോൾ അടിപൊളി കിട്ടില്ല വീഡിയോ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.